Hi friends, welcome back to my channel. In this video, Alappuzha trip aanu houseboat lake ayirunnu njangalude prashyathe trip full family aayittanu oru traveler lanu poyathu. Appo raavile oru 4:30 aayappo njangal veettu nirangi. Pinne ernakulathe theppreku breakfast kekkanayi. அப்ப எல்லாரும் அவருக்கு இஷ்டமுள்ள பிரேக்ஃபாஸ்ட் ஒக்க எடுத்து கழிச்சு நல்ல அடிபொளி பிரேக்ஃபாஸ்ட் ஆயிருந்து அதுக்கு வீண்டும் யாத்திரை தொடரான டிராவலரில் ஃபுல் பாட்டும் டான்ஸ் ஒக்க ஆயிட்டு அடிபொளி ஆயிட்டாயிருந்து போய்கொண்டிருந்தது கண்ண ராவில முதலே நல்ல வாமிட்டிங் ஆயிருந்து കഴിഞ്ഞ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷമാണ് അവളൊന്ന് ശരിയായത് അത് കഴിഞ്ഞപ്പോൾ ജെയ്ക്കും കെന്നയും കൂടെ നല്ല കളിയിലാണ് ആലപ്പുഴ എത്തി ഞങ്ങൾ കുറച്ച് ഫിഷും കുക്ക് ചെയ്യാനായിട്ടുള്ള ഫിഷും ചിക്കനൊക്കെ വാങ്ങിയിട്ട് ബോട്ടിലേക്ക് വന്നത് ഒരു 11:30 ഒക്കെ ആയപ്പോഴാണ് ബോട്ടിൽ കയറിയത് എല്ലാവരും ലഗേജ് ഒക്കെ എടുത്തിറങ്ങി ഇതായിരുന്നു ഞങ്ങളുടെ ഹൗസ് ബോട്ട് അപ്പോൾ ഇനി ഇതിനുള്ളിൽ കയറി നോക്കാം നല്ല എക്സൈറ്റ്മെൻ്റ് ഉണ്ടായിരുന്നു ഇതിൽ കയറുമ്പോൾ കാരണം ഹൗസ് ബോട്ടിൽ ആദ്യമായിട്ടാണ് കയറുന്നത് പിന്നെ ഇതിനകത്ത് എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ല അപ്പോൾ നമുക്ക് നോക്കാം ഇവിടെ പുറത്ത് ഇരിക്കാനായിട്ട് കുറച്ച് സ്പേസ് ഉണ്ട് നല്ല ഭംഗിയിൽ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതേ കുറച്ച് ഹൗസ് ബോട്ടുകളൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ട് കാണാൻ നല്ലൊരു അന്തരീക്ഷമാണ് അപ്പോൾ നമുക്ക് ഉള്ളിലോട്ട് പോയി നോക്കാം ഞങ്ങൾ 7 ഫാമിലിയാണ് പോയിട്ടുണ്ടായിരുന്നത് ഇത് 7 റൂമുള്ളൊരു ഹൗസ് ബോട്ടാണ് ഈ ഒരു ഭാഗത്താണ് ഇതിൻ്റെ കിച്ചണ് ഈ ഒരു ഏരിയ ആണ് ഇതിൻ്റെ കിച്ചണ് ഞങ്ങളുടെ റൂം മേലെയായിരുന്നു ഇതായിരുന്നു ഞങ്ങളുടെ റൂമ് കുഴപ്പമില്ല കെന്നൊക്കെ കാര്യമായിട്ട് നോക്കുന്നുണ്ടായിരുന്നു പുറത്തേക്ക് നല്ല വ്യൂ ഉണ്ട് കേട്ടോ കണ്ടില്ല നമ്മളിങ്ങനെ പുറത്തിരുന്ന് ഇങ്ങനെ ഫുൾ ടൈം പുറത്തേക്ക് നോക്കിയിരുന്ന് പോകും നല്ല ഭംഗിയാണ് കാണാനായിട്ട് നല്ല കാറ്റുണ്ടായിരുന്നു പിന്നെ നമ്മൾ അങ്ങനെ സ്പീഡിലൊന്നുമല്ല പോകും പതുക്കെ പോകും നമ്മൾ അറിയുന്ന പോലും ഉണ്ടാവില്ല ഈ ഹൗസ് ബോട്ട് പോകുന്നത് നല്ല രസമുള്ളൊരു അനുഭവം തന്നെയാണ് കേട്ടോ ഈ ഹൗസ് ബോട്ടിൽ നിൽക്കുന്നത് ഇപ്പം നമ്മുടെ ഉച്ചക്കത്തെ ഫുഡ് റെഡി ആയിട്ടുണ്ട് നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു കുറച്ച് അത്യാവശ്യം നല്ല എരിവും ഉണ്ടായിരുന്നു അപ്പം നമുക്ക് ഫിഷോ ചിക്കനോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ അവർക്ക് വാങ്ങിച്ചു കൊടുത്താൽ അവർ അത് കുക്ക് ചെയ്തിട്ട് തരും നല്ല അടിപൊളിയായിട്ട് ഭക്ഷണം കഴിച്ച് ഉച്ചയ്ക്കൊന്ന് ഉറങ്ങി എണീറ്റു നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ ഉച്ചയ്ക്ക് ഇപ്പോൾ എ സി ഒന്നും ആ സമയത്ത് ഇടാൻ പറ്റില്ല രാത്രി ഇടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ ഫാൻ ഇട്ടാൽ പോലും നല്ല ചൂടുണ്ടായിരുന്നു എല്ലാവരും ഈ ഹൗസ് ബോട്ട് ഒന്ന് ഓടിച്ചു നോക്കി പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഇവരത് ഒരു ഭാഗത്തേക്ക് സൈഡാക്കി നിർത്തും പിന്നെ നമ്മൾ രാവിലെയാണ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു രാവിലെ ഒരു 8:30 9 o'clock വരെയൊക്കെയാണ് നമ്മുടെ ടൈം അതിനിടയ്ക്ക് എല്ലാവരും കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു പിന്നെ കുറേ കളികളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു
അപ്പോൾ അതൊക്കെയായിരുന്നു വൈകുന്നേരത്തെ പരിപാടികൾ. പിന്നെ ചായയും പഴംപൊരിയും അങ്ങനെ സ്നാക്സൊക്കെ അവരുണ്ടാക്കി നമുക്ക് കൊണ്ടുതരും. ഭക്ഷണമൊക്കെ നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ. ഇതായിരുന്നു ഞങ്ങളുടെ രാത്രിക്കത്തെ പരിപാടി. നല്ല രസമായിരുന്നു. കുറെ സമയം അത് തന്നെയായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഒരു 11 o'clock ആയപ്പോഴാണ് എല്ലാവരും ഉറങ്ങാനായിട്ട് പോയത്. ഇഷാക്കിന്റെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് വീഡിയോ എടുക്കായിരുന്നു, റീൽസ് ഇടാൻ വേണ്ടിയിട്ട് ചെക്കന്മാരൊക്കെ ആയിട്ട്. ഇപ്പം അങ്ങനെ നേരം വെളുത്ത് നമ്മുടെ ഇറങ്ങാനുള്ള സ്ഥലം എത്താറായി. പിന്നെ എല്ലാവരും ഇതൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കി, ജസ്റ്റ് ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം കേട്ടോ. ചെറുതായിട്ട് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഒന്ന് തിരിച്ച് നോക്കി എന്നല്ലാണ്ട് ഫോട്ടോസും വീഡിയോസും എടുക്കാനായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അങ്ങനെ ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞു. ഞങ്ങളൊരു 9 o'clock ആയപ്പോഴേക്ക് ഇതിൽ നിന്ന് ഇറങ്ങി. നല്ലൊരു ട്രിപ്പായിരുന്നു കേട്ടോ. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തൊരു ട്രിപ്പായിരുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻസുകൾ അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ, താങ്ക് യു.